ഹായ്, ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ടൊമാറ്റോ ഡ്രൈ റോസ്റ്റാണ്. ഇത് വളരെ ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റോസ്റ്റാണ്. ഇത് എന്തിൻ്റെ ഒപ്പം വേണമെങ്കിലും നമുക്ക് കൂട്ടി കഴിക്കാം. ചോറ്, ചപ്പാത്തി, റൊട്ടി, ബ്രെഡ്, അപ്പം, പത്തിരി എന്തിൻ്റെ ഒപ്പം വേണമെങ്കിലും നമുക്ക് കൂട്ടി കഴിക്കാവുന്ന ഒരു റോസ്റ്റാണിത്. അപ്പോൾ നമുക്കിതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് ആദ്യം നോക്കാം. ഇതിനൊരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വേണം. അത് 3 ആയാലും 5 ആയാലും കുഴപ്പമില്ല. പിന്നെ ഇത് ഒരു 600 ഗ്രാം ചിക്കനാണ്. അത് 500 700 ആയാലും ഈ അളവ് തന്നെ മതി. പിന്നെ ഇതൊരു 150 ഗ്രാം ചുവന്നുള്ളി ചതച്ചെടുത്തതാണ്. അത് ചുവന്നുള്ളി തന്നെ എടുക്കണം. ഇതൊരു 2 ഇഞ്ച് നീളത്തിലുള്ള ഒരു ഇഞ്ചി ചതച്ചെടുത്തതാണ്. ഇതൊരു 15 അല്ലി വെളുത്തുള്ളി. ഇതൊരു 3 ടേബിൾ സ്പൂൺ മുളകും പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി. നമ്മൾ അധികം മല്ലിപ്പൊടി ചേർക്കണില്ല. പിന്നെ ഇത് 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് വേപ്പില, പെരിഞ്ജീരകം പൊടിച്ചത്, ഗരം മസാല, തക്കാളി അരച്ചത്, 2 തക്കാളി അരച്ചത്, ഉപ്പ്. ഇത് ടൊമാറ്റോ സോസ് 2 ടീസ്പൂൺ. നമുക്കുണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം നമ്മൾ 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒരു പരന്ന പാത്രത്തിൽ ഉണ്ടാക്കുന്നതാണ് ഇത് നല്ലത്. അപ്പോൾ നമുക്ക് നല്ല റോസ്റ്റാക്കി എടുക്കാൻ പറ്റും. അതിനാണ് ഞാനിപ്പോൾ ഇങ്ങനെ പരന്ന പാത്രം എടുക്കുന്നത്. അതിലേക്ക് നമ്മൾ ആദ്യം വെളുത്തുള്ളി ചതച്ചതിട്ട് ഒരു 15 20 അല്ലിയായാലും കുഴപ്പമൊന്നുമില്ല. അത് ലേശം അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയാലൊന്നും കുഴപ്പമില്ല. അതൊന്ന് മൂത്താൽ നമുക്ക് ഒരു 150 ഗ്രാം ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. അത് നന്നായി മൂത്ത് വരണം. വേപ്പില, ചുവന്നുള്ളിയിൽ പച്ചമണം ഉണ്ടാവാനേ പാടില്ല. ചുവന്നുള്ളി ഇങ്ങനെ മുരിഞ്ഞ പോലെ കടിക്കണം. കാരണം നമുക്ക് ചിക്കനിൽ ഇങ്ങനെ പുരട്ടിയെടുക്കാനുള്ളതാണ്. അത് നന്നായി മുരിഞ്ഞ് വന്നിട്ട് ശേഷം മാത്രം നമ്മളിപ്പോൾ ഇഞ്ചി മുരിഞ്ഞ് വന്നതിൻ്റെ ഇടയിൽ നമുക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കുക. ഇഞ്ചി വഴന്ന് കഴിയുമ്പോൾ നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുക. ചിക്കൻ ഇതിൽ കിടന്ന് കുറച്ച് നേരം നമ്മൾ ഇളക്കണം. അതായത് ഈ ചുവന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പിലയുടെ കൂടെ ഉപ്പും ചേർക്കണം നമുക്ക്. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം ഇതിലിട്ട് ഇങ്ങനെ വഴറ്റി ചിക്കൻ്റെ നിറം മാറണം. ഈ ചിക്കൻ്റെ നിറം മാറിയാൽ മാത്രമേ പിന്നെ നമ്മൾ ഇതിൽ പൊടികളൊക്കെ ചേർക്കില്ലേ, അത് പെട്ടെന്ന് നമുക്ക് മൂത്ത് കിട്ടുള്ളൂ. അതായത് ചിക്കനിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ വറ്റുമ്പോഴാണ് ഇങ്ങനെ കളറ് മാറി വരുന്നത്. അപ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ അംശം വരുന്നത് വെച്ചാൽ വറുത്ത് വരില്ല കേട്ടോ, നമ്മൾ പുറത്ത് ഇങ്ങനെ ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴാണ് കളറ് മാറുന്നത്. അപ്പോൾ നമ്മൾ ഈ പൊടികൾ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് മൂത്ത് കിട്ടും. അല്ലാണ്ട് ചിക്കൻ്റെ ഒപ്പം തന്നെ പൊടികൾ ഇട്ടുണ്ടെങ്കിൽ മൂത്ത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ നമ്മൾ മുളകും പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തു. ഇനി ഇതും ചിക്കനും കൂടി നന്നായി മിക്സ് ആവാൻ വേണം. ഈ പൊടികൾ നന്നായിട്ട് മൂത്ത് കിട്ടുകയും വേണം. അതിനായിട്ട് നന്നായി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതൊക്കെ ഇടുമ്പോൾ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അതൊരു പണിയാണ്. കാരണം ഇപ്പോൾ നമുക്ക് തക്കാളി അരച്ചത്, ഇത് 2 തക്കാളിയാണ്. 2 വലിയ തക്കാളി അരച്ചതാണത്. അരച്ച് തന്നെ ചേർക്കണം. അപ്പോഴതിൽ നന്നായി മിക്സ് ആവുള്ളൂ. ഇത് 2 ടീസ്പൂൺ ടൊമാറ്റോ സോസ്. ഈ ടൊമാറ്റോ സോസ് ഇഷ്ടമില്ലാത്തവർ ഒരു 1/2 ടീസ്പൂൺ പഞ്ചസാര ചേർക്കുക. കാരണം ഈ തക്കാളി 2 വലിയ തക്കാളി അത്യാവശ്യം പുളിയുള്ള തക്കാളിയാണ്. അപ്പോൾ ഒരു പുളി മുമ്പിൽ നിൽക്കും. അത് ഒഴിവാക്കാനാണ് ഞാൻ ടൊമാറ്റോ സോസ് ചേർത്തിരിക്കുന്നത്. അത് ഇഷ്ടമില്ലാത്തവർ ഒരു 1/2 ടീസ്പൂൺ പഞ്ചസാര ചേർക്കുക. ഇപ്പോൾ നമ്മുടെ തക്കാളിയിലും നമ്മളെ എണ്ണയൊക്കെ തെളിഞ്ഞു തുടങ്ങി. നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഓരോ തവണയും നമ്മളിങ്ങനെ ഓരോന്നിടുമ്പോഴും ഇളക്കി ചിക്കൻ ഒരു പകുതി ഭാഗം ഇങ്ങനെ വേവും നമ്മൾ. പിന്നെ നമ്മൾ ഇത് മൂടി വെച്ച് കുറച്ച് നേരം വേവിക്കണം. ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കരുത്. ഇങ്ങനെ കിടന്ന് മൊരിഞ്ഞ് വരണം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമുക്കൊരു 3-4 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് ഇളക്കി നോക്കുക. ഇത് ഇനി അധികം താമസമൊന്നുമില്ല, പെട്ടെന്ന് വേവും. കാരണം നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ ഇളക്കിയില്ലേ, അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതിപ്പോൾ മനസ്സിലായില്ലേ, ഇത് വളരെ എളുപ്പമല്ലേ, എത്ര പെട്ടെന്നാണ് ഉണ്ടാക്കാൻ പറ്റുന്നത്. ചുവന്നുള്ളി നന്നാക്കാൻ ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടില്ല. വലിയ ചുവന്നുള്ളി ഇപ്പോൾ കിട്ടുന്നത്. മറ്റേത് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ ചുവന്നുള്ളി കുറേ സമയം എടുക്കും. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അതാണ്ട് അത് മൊരിഞ്ഞ് വന്നു തുടങ്ങി.
ഇതിപ്പോൾ നമ്മൾ ചേർത്ത മസാലയൊക്കെ ഈ ചിക്കനിൽ അങ്ങോട്ട് പുരണ്ടും. പിന്നെ നമുക്കൊന്നും വ്യത്യാസപ്പെട്ട് മനസ്സിലാക്കാൻ പറ്റില്ല. എല്ലാത്തിൻ്റെയും ഫ്ലേവർ കിട്ടുന്നല്ലാതെ എന്തൊക്കെയാണ് മസാല എന്ന് മനസ്സിലാവില്ല. ഇത് നമ്മൾ പെരിഞ്ജീരകപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഗരം മസാല എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ടും നമ്മൾ ഗരം മസാലയിലും പെരിഞ്ജീരകപ്പൊടി ചേർത്തുണ്ട്. പക്ഷെ അതിൻ്റെ കൂടാതെ വീണ്ടും കുറച്ച് പെരിഞ്ജീരകപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിൻ്റെ ഒരു ഫ്ലേവർ നമുക്ക് ഈ ഡ്രൈ റോസ്റ്റിൽ ഉണ്ടാവണം. അപ്പോൾ അത് ശരിക്കും പാകമായി. ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലും വേപ്പിലും ഇടുന്നുണ്ട്. അവസാനം അതിൻ്റെ ഫ്ലേവറും കൂടി നമുക്കൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇനി ഇതിലേക്ക് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഗരം മസാല, പെരിഞ്ജീരകം, മല്ലിയില, വേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനെ എല്ലാത്തിൻ്റെയും ഒരു ഫ്ലേവർ ഇതിലേക്ക് നമുക്ക് കിട്ടും. അങ്ങനെ നമ്മുടെ ടൊമാറ്റോ ഡ്രൈ റോസ്റ്റ് ചിക്കൻ റെഡിയായി. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല രുചിയുള്ളതാണ്. അതോടൊപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോസ് കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇത് ഞാൻ പറയുന്നുണ്ടെന്നല്ലാതെ ഒരാളും ചെയ്യുന്നില്ല എന്നൊക്കെ എനിക്കറിയാം. പക്ഷെ ചെയ്തില്ലെങ്കിൽ നിങ്ങളിതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും.